ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും ജോയിൻ ചെയ്തു. സ്റ്റാർട്ട് ചെയ്യട്ടെ. സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രീഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. വാഞ്ചാകൽപതരൂപിശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ത്രി സ്വാൾ നായകളുടെ ഭക്തി വൈഭവ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. എല്ലാവരും കഴിയുന്നത്ര വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കണം. ഓഫീസ് വർക്കൊക്കെ ഉള്ളവർക്ക് ഒരു എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഗൾഫിലാണ് കൂടുതൽ പേരും, സമയത്തിന്റെ പ്രശ്നം വരുന്നുണ്ടാവും, ഓഫീസ് ടൈം ഉണ്ടാകുന്നുണ്ട്. കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശ്രുതമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന വന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 3. കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ് അല്ലെ. അപ്പൊ ഇതില് നമ്മൾ എന്തൊക്കെയാ പഠിച്ചെന്നൊന്ന് പറയാമോ? എല്ലാവരും ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി പറയട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പറഞ്ഞോളൂ. മത്സ്യ അവതാരം, അതായത് 10ാമത്തെ അവതാരം മത്സ്യ അവതാരം. അത് ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷം പ്രളയത്തിലായപ്പം ലോകങ്ങൾ പ്രളയത്തിലായപ്പോൾ ജലത്തിൽ നിന്ന് ഭഗവാൻ, അതായത് വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി ജലത്തിൽ നിന്ന് രക്ഷിച്ചു. അതായത് സത്യവ്രതനോട് ഉള്ള പ്രീതി കാട്ടാനായിട്ടാണ്, ഭഗവത് ഭക്തനായ സത്യവ്രതനോട് ഭഗവാൻ പ്രീതി കാട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ മറ്റേ പുരാണങ്ങളിലെല്ലാം പറയുന്നത് ഓരോ മനുവിന് ശേഷവും പ്രളയം ഉണ്ടാകുന്നു. പക്ഷെ ശ്രീധര സ്വാമികൾ പറയുന്നത് അതിൽ ഡൗട്ടാണ് പറയുന്നത്. പിന്നെ 11ാമത്തെ കൂർമാവതാരം, മന്ദര പർവ്വതത്തെ ഭഗവാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പിന്നെ കൂർമ പാലാഴി കടയുന്ന സമയത്ത്. പിന്നെ ആരെങ്കിലും പറയുന്നുണ്ടോ മാതാജി? ഞാൻ പറഞ്ഞോളൂ. വേറെ ആരെങ്കിലും പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പറയാലോ. അപ്പൊ ഓർമ്മ കിട്ടും. നമ്മളിങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് ഓർമ്മ ഉണ്ടാവുക. ഹരേ കൃഷ്ണ. മത്സ്യാവതാരം കഴിഞ്ഞ് കൂർമാവതാരം. കൂർമാവതാരം എന്തിനു വേണ്ടി എടുത്തത് അറിയില്ലേ? എല്ലാവർക്കും അറിയുന്നതല്ലേ? കൂർമാവതാരം പാലാഴി മധുരത്തിനല്ലേ? മന്ദര പർവ്വതത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ 12ാമത്തെ അവതാരം ധന്വന്തരി അവതാരം. ഭഗവാൻ മോഹിനി വേഷത്തിൽ വന്നിട്ട് ആ അമൃത കലശം
അത് അസുരന്മാരെ അത് വാങ്ങിച്ചിട്ട് മറ്റേ ഇവർക്ക് കൊടുക്കുന്നതായിട്ട്. മോഹിനി പിന്നെ മൂർത്തി ഭഗവാൻ അവതാരം 13 അല്ലേ? അത് തന്നെ 13ാമത് നരസിംഹദേവൻ. അല്ല, ഹിരണ്യകശിപു മോഹിനി മൂർത്തിയാണ് മാതാജി. 12 അല്ല മതി ധന്വന്തിരി 13 അവതാരം. 12 13 ഒരേ ശ്ലോകത്തിലാണ് പറഞ്ഞതെന്നേ ഉള്ളൂ. ആ ധന്വന്തരി മൂർത്തിയായിട്ട് വന്നതും മോഹിനി മൂർത്തിയായിട്ട് വന്നതും ഭഗവാൻ തന്നെയാണ്. അത് തന്നെ 13ാമത്തെ നരസിംഹദേവൻ, നരസിംഹ അത് ഭഗവാനായിട്ട് വരുന്നത്. 4ാമത്തേതാണ് നരസിംഹ ഭഗവാൻ. അത് തന്നെ ഹിരണ്യകശിപുവിനെ ദാരുകർമ്മൻ ഈറ പിളർക്കുന്നത് പോലെ ആ കൂർത്ത നഖത്തോടെ ഭഗവാൻ രണ്ടായിട്ട് പിളർന്നു ഇത് ചെയ്തു. പിന്നെ പ്രഹ്ലാദിനെ രക്ഷിക്കാനും. പിന്നെ വന്നിട്ട് വാമനദേവൻ. ഭഗവാൻ 3 ലോകങ്ങളും കിട്ടാൻ വേണ്ടിയുള്ള ഇച്ഛയാണെങ്കിലും അദ്ദേഹം അത് കുള്ള ബ്രാഹ്മണ രൂപത്തിലാണ് വന്നത്. 3 അടി മണ്ണാണ് ദാനമായിട്ട് ചോദിക്കുന്നത്. പിന്നെ വന്നിട്ട് ഭൃഗുപതി, അതായത് പരശുരാമൻ, ക്ഷത്രിയ വർഗത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി 21 പ്രാവശ്യം ഇത് യുദ്ധം ചെയ്തിട്ട് നശിപ്പിക്കുകയും ചെയ്യുന്നു ക്ഷത്രിയരെ. പിന്നെ മാതാജി പറഞ്ഞ വ്യാസമഹർഷി അല്ലെ മാതാജി, പരാശര മുനിയുടെയും സത്യവതിയുടെയും മകനായിട്ട്. അത് തന്നെ. അതായത് ഈ കലിയുഗത്തില് മന്ദസുമന്ദ മതയോ മാതാജി പറഞ്ഞു എല്ലാവരും പൊതുവെ അലസതയും പിന്നെ ആയുസ് എല്ലാം കുറവ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പിന്നെ വേദങ്ങള് പഠിക്കാൻ പറ്റില്ല. അങ്ങനെ വേദത്തെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുകയും പിന്നെ ശ്രീമദ് ഭാഗവതം, പുരാണം അങ്ങനെയുള്ള ഇതെല്ലാം ഇതിഹാസം എല്ലാം അദ്ദേഹം എഴുതി. പിന്നെ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ അവതാരം ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ. പിന്നെ പാലം മാതാജി പറഞ്ഞല്ലോ, പാലം നിർമ്മിച്ച അദ്ദേഹം അല്ലെ. ഈ കല്ലില് ഭഗവാന്റെ നാമം എല്ലാം എഴുതിയിട്ട് ആണ് ഇടുന്നതും. അങ്ങനെ എല്ലാ കല്ലും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന മാതാജി പറയും. പിന്നെ അഹല്യെ ശക്തി, അദ്ദേഹത്തിന്റെ ആ ശക്തി അഹല്യെ മുക്തി മോക്ഷം കിട്ടി. പിന്നെ 19, 20 ബലറാമും ശ്രീരാമനും. ശ്രീകൃഷ്ണ ഭഗവാൻ വാസുദേവനും ബലറാമും സംഘർഷണനും. പിന്നെ വൃഷ്ണിവംശം അല്ലെങ്കിൽ യദുവംശത്തിലെ പ്രപഞ്ചഭാരം ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ അവതരിച്ചു. ഇപ്പൊ 21ാമത്തെ അവതാരം ശ്രീബുദ്ധൻ, അഞ്ജനപുത്രനായിട്ട് അദ്ദേഹം ജനിക്കും. ശ്രീമദ് ഭാഗവതം 5000 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീബുദ്ധൻ ഇല്ലായിരുന്നു. 2000 വർഷങ്ങളായി. ആ സമയത്താണ് ശ്രീബുദ്ധൻ ഉള്ളത്. അത് തന്നെ ഗയ പ്രവിശ്യയിൽ അവതരിച്ചത്. ആസ്തികരിൽ നിന്ന് അസൂയാലുക്കളായുള്ളവരെ വ്യാമോഹിക വേദങ്ങളെ നിരാകരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടുന്ന റെസ്പെക്ട് കൊടുത്തിട്ടില്ല അല്ലേ മത? അതെ അതെ, നിരാകരിക്കാണ് ഉണ്ടായത്. അത് തന്നെ. പക്ഷെ അതും ഭഗവാന്റെ ഉദ്ദേശം തന്നെയാണ്, ഭഗവാന്റെ അവതാരം തന്നെയാണ്. താഴ്ന്ന ആളുകളെ നമ്മൾ വേദങ്ങളൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ലാത്തത് കൊണ്ടാണ് ശ്രീഭദ്രൻ ആ ഒരു രീതിയിൽ വന്നത്. പിന്നെ കൽക്കിയുടെ ഇതല്ല മാതാജി, കൽക്കിയല്ല മാതാജി പറഞ്ഞത്. ശ്രീ യേശസ് ഇതായിട്ട് കൽക്കിയുടെ അവതാരം വരുന്നു. പിന്നീട് പറയുന്നു ഭഗവാന്റെ അവതാരങ്ങൾ ഒരുപാട് അസംഖ്യമുണ്ട്. ചിറ്റാറ് പോലെയാണ് അല്ലെ, കൈവഴികൾ പോകുന്നത് പോലെ അസംഖ്യം അവതാരങ്ങളുണ്ട്. വിഭൂതികൾ എന്ന് വിളിക്കുന്നു. ശക്തിയാവേശ അവതാരം ഉണ്ടല്ലേ. ഭഗവാന്റെ പൂർണ്ണാംശങ്ങളും അംശാംശങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് അവതാരങ്ങളുണ്ട് എന്ന് പറഞ്ഞു തരുന്നു. പിന്നെ എന്ത് പഠിച്ചു? 27, 28, 29 ശ്ലോകങ്ങൾ നമ്മൾ 30 വരെ എടുത്തിരുന്നു അല്ലെ. അത് ഏതേ ചാംസകെല്ലാം പുംസാം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അതല്ലേ 28ാമത്തെ ശ്ലോകം. ഭഗവാനാണ് അവതാരി എന്ന് പറഞ്ഞിരുന്നു അല്ലെ. അവതാരമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്, അവതാരമല്ല അവതാരിയാണെന്ന് പറയുന്നതാണ്. പിന്നെ നമ്മൾ 29ാമത്തെ ശ്ലോകത്തിൽ ഈ ഒരു കാര്യങ്ങൾ, അതായത് ഈ ഭാഗവതത്തിലെ ഈ 3ാമത്തെ സ്കന്ധത്തിലെ 3ാമത്തെ അധ്യായത്തിലെ 28 വരെയുള്ള ശ്ലോകങ്ങള് ആരാണോ എന്നും വായിക്കുന്നത്, എന്നും ചൊല്ലുന്നത്, അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ ഒരു ക്ലേശങ്ങളും അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു അല്ലെ. എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തരാകുന്നു. പിന്നെ അവിടെ 30ാമത്തെ ശ്ലോകം മുതൽ ഭഗവാന്റെ വിരാട് രൂപത്തെക്കുറിച്ച്, വിശ്വരൂപത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. 30 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങളില് വിശ്വരൂപമാണ് പഠിക്കുന്നത്. നമ്മൾ 30ാമത്തെ ശ്ലോകം നോക്കിയതാണ്, എന്നാലും ഒരു പ്രാവശ്യം വായിക്കാം. ഏതദ്രൂപം ഭഗവതോ രൂപസ്യ ചിതാത്മനഃ മായാ ഗുണൈർവിരചിതം ഭാതാദിപിരാത്മനി. ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷമാകുന്ന ഭഗവത് വിരാട് വിശ്വരൂപം എന്ന തത്വം കാൽപ്പനികമാണ്. ഭഗവാന് സ്വരൂപമുണ്ടെന്ന ആശയം ഉൾക്കൊള്ളാൻ അല്പനാനികളെ ഇത് സഹായിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. ഭഗവാന്റെ വിശ്വരൂപം, നമ്മള് ഭഗവത്ഗീത 11ാമത്തെ അധ്യായത്തിലും ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട് അല്ലെ. ഈ ഭഗവാന്റെ വിശ്വരൂപം നമ്മള്
ഓരോ അവതാരങ്ങളെ കുറിച്ച് ഇപ്പൊ നമ്മളെ കുറെ അവതാരങ്ങളുടെ പേര് പറഞ്ഞു അല്ലെ? വരാഹാവതാരം, അതുപോലെ കപിലാവതാരം, ദത്താത്രേയ അവതാരം, യജ്ഞൻ എന്ന അവതാരം, ഇങ്ങനെ ഓരോ അവതാരങ്ങൾക്കും ഭഗവാൻ എന്തുണ്ട്? വൈകുണ്ഠ ധാമങ്ങളുണ്ട്. ഭഗവാന്റെ സ്വന്തം ധാമങ്ങളുണ്ട്. പക്ഷേ ഈ വിശ്വരൂപം എന്ന് പറയുന്ന ഒരു അവതാരം, അങ്ങനെ ഒരു അവതാരം ഇതിന് എവിടെയും വൈകുണ്ഠ ധാമങ്ങൾ ഒന്നുമില്ല. എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. ഈ വിശ്വരൂപം എന്ന് പറയുന്നത് ഒരു വൈകുണ്ഠ ധാമങ്ങളിലും കാണാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ എങ്ങനെയാണ് ഉൾപ്പൂകി എല്ലാത്തിനെയും നിലനിർത്തുന്നത് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഭൗതികമായിട്ടുള്ള ഒരു രൂപമാണ് എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയിൽ മാത്രം ഉള്ളതാണ്, വൈകുണ്ഠ ധാമങ്ങളിൽ ഉള്ളതല്ല. ഭഗവാൻ ഒരു അവതാരമല്ല അതൊരിക്കലും. പിന്നെ എന്താണ്? നമ്മളെ പോലെയുള്ള സാധാരണ ജീവാത്മാക്കൾക്ക് ഭഗവാനെ കാണാനുള്ള കാഴ്ചയില്ല അല്ലെ? ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? ദദാമി ദിവ്യ ചക്ഷുസ് നൽകാം എന്ന് പറയുന്നുണ്ട് അല്ലെ? ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭൗതികമായ കണ്ണുകളാണ്, മാംസ ചക്ഷുസാണ് നമ്മുടേത്. ഭൗതികമായി മാത്രം കാഴ്ചകൾ കാണുന്ന കണ്ണുകൾ. അവിടെ ഭഗവാനെ ദർശിക്കാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെയുള്ള നമുക്ക് ഭഗവാനെ ദർശിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് എന്ത്? വിശ്വരൂപ ദർശനം. ഭഗവാന്റെ വിശ്വരൂപ ദർശനം. ഭഗവാൻ എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ നിലനിർത്തുന്നതും എല്ലാത്തിനെയും നിലനിർത്തുന്നതും എന്ന് കാണിച്ചു തരുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം. അപ്പോ സാധാരണ ഭഗവാൻ ഒരു രൂപത്തിൽ കാണുമ്പോൾ സാധാരണ ആൾക്കാർ എന്ത് വിചാരിക്കും? ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കും അല്ലെ? അങ്ങനെയുള്ള ആളുകൾക്ക് ഭഗവാന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കാനും സാധിക്കുന്നു. ഈ ഒരു രൂപത്തിൽ കാണുന്നുണ്ട്, ഭഗവാനും ഒരു രൂപമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നു. ആ ഒരു രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ, അതായത് ഭഗവാൻ ഒരു രൂപം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നു ഈ വിശ്വരൂപം ഉള്ളത് കൊണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു വിശ്വരൂപം എന്താണ്? കാൽപ്പനികമാണ്. ജീവാത്മാവിന് എങ്ങനെയാണോ ഈ ഭൗതിക ശരീരം, അതായത് അതെന്താണ്? അത് നശിച്ചു പോകുന്നതാണ് അല്ലെ? അത് ഒരിക്കലും പെർമനന്റ് അല്ല. അതുപോലെയാണ് ഭഗവാന്റെ വിശ്വരൂപം. പക്ഷെ ഒരിക്കലും ഭഗവാന്റെ ഇതിനെ നമ്മളുടേതിനോട് കൂടി ഉപമിക്കാൻ പാടില്ല. പക്ഷെ എന്താണ്? ഭഗവാന്റെ ശാശ്വതമായ ഒരു രൂപമല്ല വിശ്വരൂപം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് അത് പറയുന്നത്. ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, ബാഹ്യമായ ഭൗതിക രൂപം ഇരുകൂട്ടർക്കും, ഭഗവാനും ജീവാത്മാവിനും കാൽപ്പനികമാണ്. നമുക്കും എന്താണ്? നശിച്ചു പോകുന്നതാണ്, കാൽപ്പനികമാണ്. ബദ്ധാത്മാക്കളുടെ നിലവിലെ രൂപവും വാസ്തവികമല്ല. വിരാട സ്വരൂപം എന്ന ഭഗവാന്റെ ഭൗതിക ശരീരതത്വം കാൽപ്പനികമാണെന്ന് നിർണയിച്ചിരിക്കുന്നു. ഭഗവാനും ജീവാത്മാക്കളും ചേതനാത്മാക്കളാണെന്ന് മാത്രമല്ല, അവയ്ക്ക് വാസ്തവികമായ ആത്മീയ ശരീരമുണ്ട്. യഥാർത്ഥത്തിലുള്ള ഒരു ശരീരം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാന് അത് പക്ഷെ അതീന്ദ്രിയമായ ശരീരമാണ്, ഭൗതികമായ ശരീരമല്ല എന്നുമാണ്. യഥാ നഭസി മോഘൗരേണുർവ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. വേദാന്ത സമിശ്ലൊക്കെ പാഠിച്ചത്. മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചു കൊണ്ടുപോകുന്നത് വായുവാണ്. എന്നാൽ ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതനാത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു. അപ്പൊ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്തു തരുവാണ് ഇവിടെ ശുദ്ധദേവ ബ്രഹ്മർഷി. ഇതേ വിരാട് രൂപത്തിനെ തന്നെയാണ് പറയുന്നത്. അതിനെ കമ്പാരിസൺ ചെയ്ത് പറയാണ്, മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചു കൊണ്ടുപോകുന്നത് വായുവാണ്. അതായത് മേഘങ്ങളെയും വായു കൊണ്ടുപോകുന്നുണ്ട്, കാറ്റ് കൊണ്ടുപോയി എന്ന് പറയല്ലേ? നമ്മൾ മഴ മൂടിക്കെട്ടി വന്ന് നിൽക്കുമ്പോൾ കാറ്റടിച്ച് മേഘങ്ങളെയും കൊണ്ടുപോകുന്നുണ്ട്, പൊടിപടലങ്ങളെയും വായു കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്ന് നമ്മൾ പറയും അല്ലെ? ആകാശത്തിൽ നമ്മൾ മേഘങ്ങളെ കാണും, അത് എന്തല്ല, അത് പൊടിപടലങ്ങളാൽ പങ്കിലമല്ല, പക്ഷെ വായു പൊടിയെ പിടിച്ചതാണ് എന്ന് നമ്മൾ പറയും. അത് അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതുപോലെയാണ് ഭൗതിക തത്വങ്ങളെ അവർ ചേതനാത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ കമ്പയർ ചെയ്ത് പറയുന്നത്. ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരാളും വിരാട് സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സ്വരൂപ സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. അപ്പോ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ഈ ശരീരത്തിൽ ഇരിക്കെ ഭഗവാനെ ദർശിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തി ധ്യാനിക്കേണ്ടതാണ് എന്ത്? ഭഗവാന്റെ വിരാട് രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ വിശ്വരൂപം. ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും
ഗുണഗ്രഹണം ചെയ്യാം. ആകാശത്തിന്റെ നീലിമയും ആകാശം സ്വയവും വിഭിന്നങ്ങളാണെങ്കിലും നാം ആകാശത്തെ നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. എന്നാൽ ഇത് സാധാരണക്കാരന്റെ പൊതുസങ്കല്പം മാത്രമാണ്. ഈ കമ്പാരിസൺ ഒക്കെ നമുക്ക് തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭഗവാന്റെ വിശ്വരൂപവും ആ ഒരു കമ്പാരിസൺ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ഭഗവാന്റേതെന്ന് പറയുന്ന അതീന്ദ്രിയമായ രൂപമാണ്. നമുക്ക് ഇവിടെ എങ്ങനെയാണോ ഈ കമ്പാരിസൺ തന്നിരിക്കുന്നത് അതുപോലെ നമ്മൾ ഭഗവാനെ കാണണം എന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്ന രൂപം അത് വിശ്വരൂപം, വിരാട് രൂപമാണ്. അതഃ പരം യദവ്യക്തം അഭ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഭക്തി വേദാന്ത സമിശ്ര പ്രഭുവാക്തിച്ച് ഈ സ്ഥൂല തത്വസ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അഭ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാകുകയില്ലല്ലോ. ഇവിടെ നമ്മള് 3 ശരീരമുണ്ട്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, നമുക്ക് എത്ര ശരീരമുണ്ട്? 3 ശരീരമുണ്ട്. ഒന്ന് എന്താണ്? ഈ ഭൗതികമായ ശരീരം. രണ്ടാമത്തേത് ഏതാണ്? സൂക്ഷ്മ ശരീരം. അത് ഏതൊക്കെയാണ് സൂക്ഷ്മ ശരീരങ്ങള്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അല്ലെ? ഈ 3 ചേർന്നാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. പിന്നെ ഒരു ശരീരം കൂടി ഏതാണ്? ആധ്യാത്മികമായ, അല്ലെ? ആത്മാവ് എന്ന് പറയുന്നത് ഒന്നുകൂടെ ഉണ്ട്. അപ്പൊ അങ്ങനെ 3 എണ്ണം ചേർന്നതാണ് എന്ത്? ഞാൻ എന്ന് പറയുന്ന ഈ വ്യക്തി, അല്ലെ? നമ്മളെ പറയുമ്പോ നമ്മള് 3 പാർട്ടാണ് നമ്മള്. ഒന്ന് എന്താണ്? ഭൗതികമായിട്ടുള്ള ശരീരം. അത് 5 എലമെന്റ്സ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, അല്ലെ? ഭൂമി, രാഹു, നലോ, വായു, ഖം, അല്ലെ? ഈ 5 ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്ത്? ഭൗതികമായ ശരീരം. പിന്നെയോ മനോ, ബുദ്ധി, അഹങ്കാരം. ഈ 3 എണ്ണാണ് എന്ത്? ഷട്ടിൽ ബോഡി പറയും, അല്ലെ? സൂക്ഷ്മ ശരീരം എന്ന് പറയും. പിന്നെ ആത്മാവ്. അപ്പൊ അതാണ് പറയുന്നത്. ഈ സ്ഥൂല തത്വസ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അഭ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ രൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മമരണങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ. അപ്പൊ നമ്മൾ ഈ ശരീരം നശിച്ചാലും നമുക്ക് പിന്നെയും ഈ ജന്മം എടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല. നമ്മൾ ഈ സൂക്ഷ്മ ശരീരം ആത്മാവിന്റെ കൂടെ പോകുന്നുണ്ട്. ആ സൂക്ഷ്മ ശരീരമാണ് നമ്മളെ മറ്റൊരു ശരീരത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്. അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപമുണ്ടെന്ന തത്വവും നിലവിലുണ്ട്. ഇവിടെ കമ്പയർ ചെയ്യുന്നത് വീണ്ടും ഭഗവാന്റെ വിശ്വരൂപത്തെ തന്നെയാണ്. എന്താ പറയുന്നത് ഇവിടെ? അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നു. അതായത് ഈ ഈ പ്രപഞ്ചത്തെ, ഭൗതിക പ്രകൃതിയെ ഭഗവാന്റെ സ്ഥൂല ശരീരമായിട്ടാണ് കണക്കാക്കുന്നതെന്നാണ് പറയുന്നത്. ഭഗവാന് ഒന്നും സ്ഥൂലമായിട്ടൊന്നും ഇല്ല എങ്കിലും ഈ ഭൗതിക പ്രകൃതിയെ കമ്പയർ ചെയ്യുന്നത് ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപത്തോടാണ്. അതിനെ ദർശിക്കാതെ പ്രത്യക്ഷമാക്കാതെ തന്നെ സാക്ഷാത്കരിക്കാം. എന്നാൽ പരമാർത്ഥത്തിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടവയാണ്. സ്ഥൂല ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ മാനസിക അസ്തിത്വ സ്വരൂപത്തിനും ഉപരിയായി ജീവാത്മാക്കൾക്ക് അതിൻ്റെതായ ആത്മീയ സ്വരൂപമുണ്ട്. അപ്പോ ശരിക്കും നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നമ്മളെ വെച്ചാണ് എല്ലാവരും കമ്പയർ ചെയ്യുക, അല്ലെ? ഞാൻ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ കമ്പയർ ചെയ്യുക. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു മെത്തേഡ് മാത്രമാണ് ഇത്. ഒരിക്കലും ഭഗവാനെ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അവിടെ അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഭഗവാൻ ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവും അല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതമായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അഭിത സർവ സിദ്ധാന്തങ്ങളും സാങ്കല്പികങ്ങളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. അപ്പൊ നമുക്കും എന്തുണ്ട്? നമ്മളിപ്പോ ഈ ഭൗതിക ശരീരത്തിലാണെങ്കിലും നമുക്കും എന്തുണ്ട്? ഒരു യഥാർത്ഥമായ ആത്മീയ സ്വരൂപമുണ്ട്, അല്ലെ? നമ്മളത് മറന്നുപോയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അതിലേക്ക് തിരിച്ചു പോകാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്ത് തിരിച്ചു പോകേണ്ടത്. അപ്പൊ ഭക്തിയിൽ ഉറച്ചു കഴിഞ്ഞാൽ, ഒരു ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വരൂപാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യത്രേ മേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദാം
അവിദ്യയാത്മനി കൃതേ ഇതി തൽബ്രഹ്മദർശനം. എപ്പോൾ ഒരാൾ ആത്മസാക്ഷാത്കാരത്താൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഗ്രഹിക്കുന്നുവോ അപ്പോൾ അയാൾ ഭഗവാനെയും അതുപോലെ തന്നെയും ദർശിക്കുന്നു. നമുക്ക് എപ്പോഴാണോ നമ്മൾ ഈ ആത്മാവാണ് അല്ലെങ്കിൽ ഞാൻ ഈ ശരീരമല്ല എന്ന ആ തിരിച്ചറിവിലേക്ക് നമ്മൾ വരുന്നത്, അപ്പോഴാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്? ഭഗവാനെയും മനസ്സിലാക്കുന്നു, നമ്മളെയും മനസ്സിലാക്കുന്നു, അല്ലെ? നമ്മളെ എല്ലാം മനസ്സിലാക്കുന്നു. അപ്പോ നമ്മൾ ഈ ശരീരമല്ല എന്ന ആ ഒരു ബോധതലത്തിലേക്ക് വരുമ്പോഴാണ് നമ്മളെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ശരിക്കും എന്താണ്? നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാല് സൂക്ഷ്മ ശരീരം ഉപേക്ഷിക്കുന്നത് വിരജാ നദിയിലാണെന്ന് പറയുന്നു. അതായത് നമ്മള് ഈ ഒരു ഭൗതിക പ്രകൃതിയിൽ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ സൂക്ഷ്മ ശരീരം ക്യാരി ചെയ്തുകൊണ്ടാണ്. ജീവാത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഈ സൂക്ഷ്മ ശരീരത്തെ ക്യാരി ചെയ്തിട്ട് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഓരോ ശരീരത്തിൽ കൊണ്ടുപോയി ഓരോ യോനികളിൽ കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യുന്നത്. ആ സൂക്ഷ്മമായിട്ടുള്ള ശരീരം എപ്പോഴും നമ്മൾ ക്യാരി ചെയ്യുന്നുണ്ട്. എത്ര വരെ നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആ വിരജാ നദി കടന്നു പോകുന്നു. ആ കടന്നു പോകുമ്പോൾ ആ വിരജാ നദിയിലാണത്രേ നമ്മളെ സൂക്ഷ്മ ശരീരം ഉപേക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തേ ഉള്ളൂ? ആധ്യാത്മികമായ ശരീരം മാത്രമേ ഉള്ളൂ. സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങളുടെ ആവശ്യകതകളോട് ഉദാസീനത കാട്ടുകയും അതേസമയം ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഗൗരവമായി സമീപിക്കുകയും ചെയ്യുകയാണ് ആത്മസാക്ഷാത്കാരം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ മുക്തിയും പറയുന്നുണ്ട്. മുക്തി എന്താണ്? ഈ ആവരണങ്ങളിൽ ആത്മസാക്ഷാത്കാരവും പ്രാപഞ്ചികമായും തമ്മിലുള്ള വ്യത്യാസം ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാശത്തിലുള്ള ഭൗതിക ശക്തിയുടെ താൽക്കാലിക അഥവാ വിദ്യാവഞ്ചനയെ അറിയുകയാണ്. നമ്മളെ ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ആത്മാവും ആ ഒരു ഇത് അറിയലാണ്. എന്ത് നമ്മൾ അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഇതിനെ നിരപേക്ഷമായി ഗ്രഹിക്കുന്നതിനെ മുക്തി അഥവാ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇത് അറിയലാണ്. ഇത് ഈ ആത്മാവ് എന്താണ്, ശരീരം എന്താണ്, സൂക്ഷ്മ ശരീരം എന്താണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഇത്രയും അറിയലിനാണ് എന്ത് പറയുന്നത്? മുക്തി. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിച്ചു? മുക്തി എന്ന് പറയുന്ന സംഭവിച്ചു. പിന്നെ നമ്മൾ ഈ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോടുള്ള എന്താണ് ഉദാസീനത, അതിനോട് ഒരു താല്പര്യം ഇല്ലാണ്ടിരിക്കുക, അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യം ഇല്ലാണ്ടിരിക്കുക. അങ്ങനെ ആവുമ്പോൾ എനിക്ക് എന്ത് താല്പര്യം ഉണ്ടാവും? ഭഗവാനെ സംബന്ധിച്ചുള്ള ജ്ഞാനം നേടുന്നതിന് ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ നമുക്ക് താല്പര്യം ഉണ്ടാവും. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്, അല്ലെ? നമ്മൾ ആത്മാവിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാളെ ജീവൻ മുക്ത അഥവാ ബദ്ധാവസ്ഥയിലും സ്വതന്ത്രനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി കഴിഞ്ഞാൽ ആ വ്യക്തി എന്തായി? മുക്താത്മാവ്, അല്ലെ? ജീവൻ മുക്ത എന്ന സ്റ്റേജിലേക്ക് കടക്കുന്നു. അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്തിൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃത അവസ്ഥയുടെ കുരുക്കിൽ നിന്ന് മോചിതനാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ജീവാത്മാക്കളുടെ മായാ തിരശ്ശീലയെ നീക്കം ചെയ്യുന്നു. അപ്രകാരം അവൻ സ്വ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. അവൻ തന്റെ ശാശ്വതമായ വ്യവസ്ഥാപിത അവസ്ഥയിൽ നിവിഷ്ടനായി സ്വയം ഭഗവത് സേവനത്തിൽ നിരതനായിക്കൊണ്ട് ബദ്ധജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനായി തീരുന്നു. ഇവയെല്ലാം തന്നെ ഭഗവാന്റെ ബാഹ്യശക്തിയാലോ അഥവാ പ്രത്യക്ഷമായി ആന്തരിക ശക്തിയാലോ ഭഗവാനാൽ സ്വയം നിർവഹിക്കപ്പെടുന്നു. ഇപ്പൊ ഭഗവാന്റെ കാര്യം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് ഭഗവാൻ ഈ തിരശീല മാറ്റുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ജ്ഞാനം ലഭിക്കുന്നത്, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിലും ഇത് പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ആ ശ്ലോകം? 10ാമത്തെ അധ്യായത്തിൽ 11ാമത്തെ ശ്ലോകം ഓർമ്മയുണ്ടോ? തേഷാം ഏവാനുകമ്പാർത്തം അഹമജ്ഞാനചം സമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അല്ലെ? ഭഗവാനാണ് നമ്മുടെ ഉള്ളില് ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നത്. അപ്പോ എന്ത് സംഭവിക്കും? അജ്ഞാനമാകുന്ന തമസ് തനിയെ തന്നെ ഇല്ലാതെയാവും. ഭഗവാൻ എപ്പോഴാണ് ഭഗവാൻ അത് ചെയ്യാ? നമ്മൾ എപ്പോഴാണോ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് റിക്വസ്റ്റ് ചെയ്യുന്നത്, അപ്പോഴാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിലെ ആ ഒരു ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. യദ്യേഷോ ഭരതാ ദേവി മായാ വൈശാരദീമതിഃ സമ്പന്ന ഏവേതി വിദുഃ മതിം സ്വയമഹീയതേ. ഭഗവത് കൃപയാൽ മായാപ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാക്കുകയുമാണെങ്കിൽ
അനന്തരം ഭഗവാൻ തൽക്ഷണം ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ വ്യക്തിക്ക് ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി തന്റെ യഥാർത്ഥ പൊസിഷനിൽ എത്തും അല്ലെ. എന്താണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ് എല്ലാവരും അല്ലെ. അത് മറന്ന് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ കീഴ്പ്പെടുത്തി ഭരിക്കണം, നമുക്കും ഭഗവാനെ പോലെ ആസ്വദിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വരും ഭഗവാന്റെ കാരുണ്യത്താൽ. ഭഗവാൻ നമുക്ക് ആ ജ്ഞാനം പകർന്നു തരുമ്പോ. ഏവം ജന്മാനി കർമാണി കർത്തുരചനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി കൃൽപതേഃ. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ടീച്ചർ. വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. അപ്പോ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ അല്ലെ ഭഗവാനെ കുറിച്ചോ ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും ജനിച്ചിട്ടില്ലാത്തവനും അകർമ്മണ്യനും കർമ്മങ്ങളൊന്നും ബാധിക്കാത്തവനുമാണ് ഭഗവാൻ. അതും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, എന്റെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്ന് തിരിച്ചറിയുന്നയാളെയും എന്ത് ബാധിക്കില്ല? കർമ്മങ്ങൾ ബാധിക്കില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ കർമ്മങ്ങൾ ബന്ധിക്കുന്നില്ല അല്ലെങ്കിൽ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയെയും കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഈ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല, വേദങ്ങളിലൂടെ നമുക്ക് കിട്ടില്ല. ഇത് നമ്മൾ ബ്രഹ്മസംഹിതയിലും പഠിച്ചിട്ടുണ്ട്. അറിയോ? ശ്ലോകം അറിയോ ആർക്കെങ്കിലും? അദ്വൈതമച്യുതമനാതിമനന്തരൂപം ആദ്യം പുരുഷം വേദേഷു ദുർലഭം. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ വേദേഷു ദുർലഭം അല്ലെ. ഭഗവാനെ വേദങ്ങളിലൂടെ കിട്ടില്ല. പിന്നെ ആർക്കാണ് അദുർലഭം? അദുർലഭം ആത്മഭക്തവും അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനെ വേദങ്ങളിൽ ശരിയായി പറഞ്ഞു തന്നിട്ടില്ല നമുക്ക്. അതുകൊണ്ടാണ് എല്ലാവരും ഏതിൽ കുടുങ്ങി നിൽക്കുന്നത്? വേദങ്ങൾ പഠിക്കുന്ന ആളുകളൊക്കെ ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിലേക്ക് അവരെത്താറില്ല, കാമത്തില് കുടുങ്ങി നിൽക്കുക ചെയ്യാറുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ഭഗവാനെ അറിയില്ല. അതുകൊണ്ടാണ് അവിടെ എല്ലാം ധാർമ്മികമായ കർമ്മങ്ങളെ കുറിച്ച്, കാമ്യകർമ്മങ്ങളെ കുറിച്ചാണ് കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷി വേദവ്യാസനോട് ഭാഗവതം രചിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഭഗവാനെ വാഴ്ത്തിയിട്ടില്ല, ഭഗവാനെ പുകഴ്ത്തി പറഞ്ഞിട്ടില്ല, ഭഗവാനെ സ്തുതിച്ചിട്ടില്ല വേദങ്ങളിലൊന്നും. സവാ ഇദം വിശ്വമമോഘലീലഃ സുജത്യവത്യത്തി നസജ്ജത്യസ്മിൻ സൃജത്യവത്യത്തി സതത് വായിക്കാൻ കിട്ടുന്നില്ലല്ലോ. സൃജത്യവത്യത്തി നസജ്ജത്യസ്മിൻ ഭൂതേഷു ച അന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വാർഗികം ചിത്രതി ഷഡ്ഗുണേശഃ. വർത്തനം ഭാഗമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ടീച്ചർ. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡിന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ്വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. ഇവിടെ അമോഘലീലഹ എന്നാണ് ഭഗവാനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എന്താണ് അമോഘലീല പറഞ്ഞു കഴിഞ്ഞാല്? കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ. സദ്ഗുണ ഈശ, ഷഡ് ഇന്ദ്രിയങ്ങളുടെയും അധിപൻ, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. സത്വർഗികം, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ സർവ്വവിധ വിഭൂതികളാലും പ്രദാനം ചെയ്യപ്പെട്ട ആത്മസ്വതന്ത്രനാണ് ഭഗവാൻ. ആത്മതന്ത്ര പറഞ്ഞാൽ ആത്മസ്വതന്ത്രൻ ആണ് ഭഗവാൻ എന്നിട്ട് പറയുന്നു. അപ്പോ സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ.
അതാണ് അമോഘ ലീല എന്ന് പറഞ്ഞാല് കളങ്കരഹിതമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ആളാണ് ഭഗവാൻ. അദ്ദേഹം ഷഡിന്ദ്രിയങ്ങളുടെ അധിപനാണ്, ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു അല്ലെ. എല്ലാവർക്കും അറിയാം ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളെ കുറിച്ച്. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. അപ്പൊ എല്ലാ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും സംഭരിക്കുന്നതും ഭഗവാനാണ്. അത് കഴിഞ്ഞ് എല്ലാറ്റിന്റെ ഉള്ളിലും ഭഗവാൻ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും ഭഗവാനുണ്ട് അല്ലെ. എല്ലാവരുടെയും ഹൃദയാന്തർഭാഗത്ത് ഭഗവാൻ പരമാത്മാവായിട്ടും ഇരിക്കുന്നു. ഇങ്ങനെയുള്ള ആളാണ് ഭഗവാൻ. ഇവിടെ ഭഗവത് സൃഷ്ടിയിൽ യാതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാൽ ഇവിടെ ഭഗവാനെ അമോഘലീലഹ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാല് ഭഗവാന്റെ സൃഷ്ടി എല്ലാം തന്നെ എന്താണ്, ഒന്നും തന്നെ ശോചനീയമല്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട് അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ എല്ലാം എന്താണ്, പെർഫെക്റ്റ് ആണ് അല്ലെ, പൂർണ്ണം. നമ്മള് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണമുദച്യതേ അല്ലെ, ഭഗവാൻ എന്ന് വരുന്നതൊക്കെയും സ്വയം പൂർണ്ണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ശോചനീയമല്ല. അതുകൊണ്ട് ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. ഭൗതിക പ്രപഞ്ചത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കാലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥങ്ങളുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിലും അദൈവിക പദാർത്ഥങ്ങൾ ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. അപ്പോ ഭഗവാൻ എല്ലാറ്റിലും ഇടപെടുന്നുണ്ടെങ്കിലും ഭഗവാൻ അതിലൊന്നിലും ഇല്ല. നമ്മൾ ഭഗവത്ഗീതയിലും ഇതേ കാര്യം പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ എല്ലാറ്റിലും ഉണ്ട്, എന്നാൽ ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല, ഭഗവാൻ അതിലൊന്നിലും ഇല്ല. അങ്ങനെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത്. ഈ പദാർത്ഥങ്ങളൊന്നും ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. എന്താ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതൊന്നും ഭഗവാനെ ബാധിക്കുന്നതല്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. നമോ ഭഗവതേ വാസുദേവായ നചാസ്യ കശ്ചിൻ നിപുണേന കാതുഃ അവൈതി ജന്തു മനീഷ ഊതിഃ നാമാനി രൂപാണി മനോപചൂഭിഃ സന്തന്വതോ നടചര്യാമി വാത്നഃ. ഒരു നാടക നടൻ എന്ന പോലെ വിനോദവിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലാകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അല്പജ്ഞാനികളായ വിഡ്ഢികൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല തന്നെ. അവർക്ക് അഭിത വസ്തുക്കളെ അവരുടേതായ മാനസിക സങ്കല്പങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്, നടോ നാട്യധരോ യഥ, അതായത് ഭഗവാൻ ഒരു നാടക നടനെ പോലെയാണ് ഭഗവാന്റെ എല്ലാ റോളും അഭിനയിച്ചിട്ടുള്ളത് അല്ലെ. അത് കുന്തി മഹാറാണിയുടെ കുന്തിസ്തുതിയിൽ നമുക്ക് കാണാം. നമ്മള് വേണുഗീതത്തിലുണ്ട് പറയും ഭഗവാൻ ഒരു നാടക നടനെ പോലെയാണ് ഭഗവാനെ സ്തുതിക്കുന്ന കുറെ ശ്ലോകങ്ങളിൽ ഇത് വരുന്നുണ്ട്. ഇവിടെ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളാണ് ഇവിടെ ഒരു പോർഷൻ കൊടുത്തിരിക്കുന്നത്. മായാ ജവനികാ ചന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേം മുഖദൃശ നടോ നാട്യധരോയത. ഒരു നാടക നടനെ പോലെയാണ് ഭഗവാൻ അല്ലെ. പരിമിതമായ ഇന്ദ്രിയ സൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകയാൽ മായയുടെ യവനികയിൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണ്. കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തത് പോലെ അങ്ങ് മൂഢനിരീക്ഷകനെ അദൃശ്യനാകുന്നു. ഈ കാര്യം നമുക്ക് ഭഗവാന്റെ എല്ലാ കഥകളിലും നമുക്ക് കാണാൻ, ലീലാ കഥകളിലൊക്കെ നമുക്കിത് കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാമായണം, എല്ലാവരും നമ്മുടെ മലയാളികൾ എല്ലാവരും അധ്യാത്മ രാമായണം വായിക്കുന്നവരായിരിക്കും. ഈ ലക്ഷ്മണോപദേശം അതുപോലെ 2 ദിക്കിൽ അത് പറയുന്നുണ്ട്. ഒന്ന് മാരീചനെ വധിച്ചു കഴിഞ്ഞ് ലക്ഷ്മണൻ ശ്രീരാമസ്വാമിയുടെ അടുത്തേക്ക് വരുമ്പോ ശ്രീരാമസ്വാമി പറയുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്നത് മായാ സീതയാണ്, യഥാർത്ഥ സീതയല്ല. അപ്പൊ അത് ഭഗവാന് നന്നായിട്ട് അറിയാം. അപ്പൊ ആ സീത ഇപ്പൊ ഓൾറെഡി രാവണൻ കട്ടുകൊണ്ടുപോയിട്ടുണ്ടാകും. അപ്പോ ഇവന്റെ മുന്നിൽ ഒന്ന് അഭിനയിക്കണമല്ലോ, ഇനി ഇവനെയും വഞ്ചിക്കണം എന്ന് പറയുന്നുണ്ട്. അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വായിക്കുമ്പോ എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. മാരീചനെ വധിച്ചു കഴിഞ്ഞ് തിരിച്ച്
ലക്ഷ്മണനെ മീറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് പറയുന്നുണ്ട് ഇനി ലക്ഷ്മണനെയും വഞ്ചിക്കണം ഒരു സാധാരണ മനുഷ്യനെ പോലെ. അതേപോലെ നമ്മള് രണ്ട് ലക്ഷ്മണോപദേശം ഉണ്ട്. ആ രണ്ടാമത്തെ ലക്ഷ്മണോപദേശം, അതായത് ബാല്യ നിഗ്രഹം കഴിഞ്ഞ് സുഗ്രീവനെ രാജാവായി വാഴിച്ച ശേഷം സ്വാമിയുടെ അടുത്ത് ലക്ഷ്മണൻ ചോദിക്കുന്നുണ്ട് എന്താണ് ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങൾ. അവിടെ അത് കഴിഞ്ഞപ്പോൾ എല്ലാ ഉപദേശം എന്നെ പ്രാപിക്കാൻ ഇന്നത് ചെയ്യണം എന്ന് കുറേ ഭഗവാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം അപ്പൊ തന്നെ കറിയാണ് ഹാ സീതേ ഹാ വല്ലഭേ മമ വല്ലഭേ എന്ന് പറഞ്ഞ് ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭഗവാൻ കരയുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെയും കാണാം. അപ്പൊ ഭഗവാൻ എല്ലാ അവതാരത്തിലും ഭഗവാൻ ഒരു നാടക നടനെ പോലെ തന്നെയാണ്. വ്യത്യസ്ത തരം ഭൗതികവാദികൾ കർമ്മികൾക്കും ജ്ഞാനികൾക്കും അതീന്ദ്രിയതയുടെ നിഗൂഢമായ മേഖലതയിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതായത് നമുക്ക് ഒരിക്കലും ഭഗവാന്റെ ലീലാകഥകളൊക്കെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ ഇത് പഠിച്ചിട്ടുണ്ട്, എല്ലാവരും പഠിച്ചതാണ് അല്ലെ. ഓർമ്മയുണ്ടായിരുന്നില്ല ശ്ലോകം? അഥ ശ്രീകൃഷ്ണനാമാദീന ഭവേത്രാഹ്യമീന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത. ഭഗവാനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മള് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെടുത്തണം. സവേദധാതു പദവിം പരസ്യ ഗന്ധവീര്യസ്യ രഥംഗപാണേഃ യോ മായയാ സംതതയാനുവൃത്യ ഭജേത തൽപാദ സരോജഗന്ധം. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമിശ്ര പ്രവർത്തിച്ച് അനിയന്ത്രിതവും സന്തതവും പക്ഷഭേദപരവുമായ സേവനം രഥചക്രപാണിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ പ്രപഞ്ച സൃഷ്ടാവിന്റെ സർവാതിശയകരങ്ങളായ സമ്പൂർണ്ണ പ്രവർത്തനങ്ങളെയും ശക്തികളെയും മഹാത്മ്യങ്ങളെയും മനസ്സിലാക്കാൻ സാധ്യമാകൂ. ഇവിടെയും പറയുന്നത് ഈ കാര്യം തന്നെയാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഭഗവാൻ സേവനം ചെയ്തു കൊടുക്കുന്ന ഒരു ശുദ്ധ ഭക്തന് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഈ കാര്യം ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ. ഭഗവാൻ 11ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് എന്താണ്, എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എന്റെ ഭക്തനാകണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ വേറെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാനെ അറിയണമെങ്കിൽ നമുക്ക് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഇവിടെ പർപ്പൂട്ടിൽ പറയാണ് ശുദ്ധ ഭക്തർക്ക് മാത്രമേ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപകർമ്മങ്ങളെ ഗ്രഹിക്കാൻ സാധ്യമാവുകയുള്ളൂ. നിഷ്കളങ്കമായ ഭഗവത് സേവനത്തിലൂടെ ശുദ്ധ ഭക്തന്മാർക്ക് സ്വലാഭാർത്ഥം യാതൊന്നും തന്നെ ആർജിക്കേണ്ടതായിട്ടില്ല. യാതൊരു ആത്മസംഭരണവും ഇല്ലാതെ സ്വതസ്ഫൂർത്തമായ അവിക്ത സേവനം അവർ ഭഗവാനെ സമർപ്പിക്കുന്നു അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർ എന്തിനു വേണ്ടിയല്ല ചെയ്യുന്നത്? അവനവന്റെ തൃപ്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവനവൻ എന്തെങ്കിലും സമ്പത്തോ ഐശ്വര്യോ എന്തെങ്കിലും ഉണ്ടാക്കാനോ വേണ്ടിയല്ല ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാനെ സേവനം ചെയ്യുന്നത്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. പരോക്ഷമായി ഭഗവാന് സേവനം സമർപ്പിക്കുന്നവർ ഭഗവാന്റെ മായാപ്രതിനിധിയുടെ സമ്മർദ്ദത്താൽ ഭഗവാനെ പ്രതികൂലമായി സേവിക്കുന്നു. അപ്പോൾ നമ്മൾ പരോക്ഷമായിട്ട് എങ്ങനെയാണ് ദേവി ദേവന്മാരെ ആരാധിച്ച് ഭഗവാനെ സേവനം ചെയ്യല്? അത് പരോക്ഷമായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാന് നേരിട്ടുള്ള സേവനമാണ് നമ്മൾ നൽകേണ്ടത്. കുറച്ച് സ്പീഡ് പോവാണ്, ഇപ്പൊ ഇന്ന് തീർക്കണ്ടേ. അതേഹധന്യാ ഭഗവന്ത ഇത്തം സുദേവേ കില ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം നയത്ര ഭൂയ പരിവർത്ത ഉഗ്രഹാം. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാത്തി ചെയ്യും. ഈ ലോകത്തിൽ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണ അഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയുകയുള്ളൂ. അത്തരം അന്വേഷണങ്ങൾ സർവ്വപ്രപഞ്ചങ്ങളുടെയും നിയന്താവായ പരമദിവ്യോത്തമ പുരുഷനോടുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമ നിർവൃതിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനിമൃതി ആവർത്തന ചക്രങ്ങളിൽ നിന്നും 100% മുക്തി ഉറപ്പാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഇവിടെ പറയുന്നത് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഋഷിമാരുടെ 6 ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ പ്രതിപാദ്യ വിഷയമായിട്ടുള്ളത് അല്ലെ. 6 ചോദ്യങ്ങൾ ഋഷിമാര് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാണ് ആര്? സൂത ഗോസ്വാമി. അതാണ് ഇവിടെ പറയുന്നത്. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ, ഇതുപോലെയുള്ള അന്വേഷണങ്ങളിലൂടെ മാത്രമേ ഒരാൾക്ക് പൂർണ്ണ അഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയുകയുള്ളൂ. ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണം. ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? തദ്വിദ്ധി പ്രതിപാദേന പരിപ്രശ്നേന സേവയ അല്ലെ.
നമ്മള് ചോദ്യങ്ങൾ ചോദിക്കണം. അതാണ് അവിടെയും പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അന്വേഷണങ്ങള് സർവ്വപ്രപഞ്ചങ്ങളുടെയും നിയന്താവായ പരമദിവ്യോത്തമ പുരുഷനോടുള്ള ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ പരമാനന്ദ പ്രേമ നിർവൃതിയെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി. അതായത് ഇങ്ങനെയുള്ള അന്വേഷണങ്ങളാണ് ഭഗവാനെ പ്രാർത്ഥനാപൂർവം ക്ഷണിച്ചു വരുത്തി ഭയാനകമായ ജനമൃതി ആവർത്തന ചക്രങ്ങളിൽ നിന്നും 100% മുക്തി ഉറപ്പു തരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമാര് ആധ്യാത്മിക ആചാര്യൻ. ഇതേ കാര്യം ഭഗവത്ഗീതയിൽ വേറൊരു ശ്ലോകത്തില് 10ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച. ഇതാണ് ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് മറ്റൊരാൾ ഉത്തരം പറഞ്ഞാൽ ഒരു ആധ്യാത്മിക ആചാര്യൻ ഉത്തരം പറഞ്ഞ് ഭഗവാനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറയുമ്പോൾ നമുക്ക് എന്താണ് ആത്മസന്തോഷം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംവിധം ഉത്തമ ശ്ലോക ചരിതം ചകാര ഭഗവാനുഷിഹി. ഞാൻ ഇതിലുള്ളത് പറയുന്നേ അല്ലെ. അദ്ദേഹധന്യ ഈ ലോകത്തിൽ അവിധമുള്ള അന്വേഷണങ്ങളാൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണ അഭിജ്ഞാനിയായ വിജയിയാകുവാൻ കഴിയുകയുള്ളൂ. ശൗനക ഋഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാരുടെ അന്വേഷണങ്ങളെ അവരുടെ അതീന്ദ്രിയ സ്വഭാവത്തിന്റെ യോഗ്യതകൾ അടിസ്ഥാനമാക്കി ശ്രീ സൂത ഗോസ്വാമി വാഴ്ത്തുകയുണ്ടായി. അപ്പോ ആ ഒരു അന്വേഷണത്തെ വാഴ്ത്തിയാണ് ആ ഒരു ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. ഇതം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംവിധം ഉത്തമ ശ്ലോക ചരിതം ചകാര ഭഗവാനുഷി നിശ്രേയസായ ലോകസ്യ ധന്യം സുസ്ഥിയനം മകൾ. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ സാഹിത്യ സംബന്ധ അവതാരവും ഭഗവത് അവതാരമായ ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ടതുമാകുന്നു. മാത്രവുമല്ല ഈ ഗ്രന്ഥം സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചുള്ളതും സർവ്വ ഐശ്വര്യപ്രദായകവും അത്യാനന്ദമയവും സർവശ്രേഷ്ഠവും സർവ്വവിജയപ്രദവുമാകുന്നു. ഭാഗവതത്തെ മഹത്വപ്പെടുത്തുന്നതാണ് ഈ ഒരു ശ്ലോകം. ഭാഗവതം ഭഗവാന്റെ തന്നെ സാഹിത്യ അവതാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? വ്യാസദേവനാൽ രചിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ സർവമാന ജനങ്ങളുടെയും പരമക്ഷേമത്തെ ഉദ്ദേശിച്ചുള്ളതുമാണ്. സർവ്വ ഐശ്വര്യപ്രദായകമാണ്, അത്യാനന്ദമയവും സർവശ്രേഷ്ഠവും സർവ്വവിജയപ്രദവുമാകുന്നു. അതാണ് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭാവാർത്ഥം ഞാൻ വായിക്കാം. കുറച്ച് നല്ലൊരു ഭാവാർത്ഥാണ്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ശ്രീമദ് ഭാഗവതം അഖില വേദവിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും പരിശുദ്ധ ശബ്ദ പ്രതീകരണമാണെന്ന് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ഘോഷിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചുരുക്കം ചില അതിശ്രേഷ്ഠ ശുദ്ധഭക്തന്മാരുടെ തിരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ് ഇവയിലെ പ്രതിപാദ്യ വിഷയം. ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗ്രന്ഥരൂപ അവതാരമാകയാൽ അത് അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാണ്. ഭഗവാനെ ആരാധിക്കുന്നത് പോലെ തന്നെ അത്രത്തോളം ഭക്തി ആദരങ്ങളോടെ ശ്രീമദ് ഭാഗവതത്തെയും ആരാധിക്കണം. ശ്രദ്ധാപൂർവവും ക്ഷമയോടും വിനയത്തോടു കൂടിയുള്ള ഭാഗവത പഠനത്തിലൂടെ നാം ഭഗവത് പ്രീതിക്ക് പാത്രമാകുന്നു. ഭഗവാൻ സർവപ്രദീപ്തനും അത്യാനന്ദമയനും പരിപൂരിതനുമാകിയാൽ ശ്രീമദ് ഭാഗവതവും അപ്രകാരം തന്നെയാണ്. അപ്പോ ഭഗവാൻ തന്നെയാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാനെ എങ്ങനെയാണോ നമ്മൾ ആരാധിക്കുന്നത് അതുപോലെ നമ്മൾ ഭാഗവതത്തെയും ആരാധിക്കണം എന്നിവിടെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നു. എങ്ങനെയാണ് ഭാഗവതം പറയേണ്ടത്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരബ്രഹ്മൻ ശ്രീകൃഷ്ണ സമഗ്ര അതീന്ദ്രിയ ജ്യോതിയും നിഷ്കപടനായ ആത്മീയ ആചാര്യ മുഖത്തു നിന്നുമുള്ള ശ്രീമദ് ഭാഗവത പാരായണ ശ്രവണ സ്വീകരണത്തിലൂടെ അനുഭവവേദ്യമാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത കാര്യദർശിയായ ശ്രീല സ്വരൂപ ദാമോദര ഗോസ്വാമി പുരിയിൽ മഹാപ്രഭുവിനെ ദർശിക്കാൻ എത്തുന്ന നിർദ്ദിഷ്ട ഭക്തരോട് ഭാഗവതനിൽ നിന്നും അഭ്യസിക്കണമെന്ന് ഉപദേശിച്ചിരുന്നു. ഭാഗവതൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച യഥാർത്ഥ ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യനാകുന്നു. മാത്രവുമല്ല ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ഭാഗവത പാഠങ്ങളെ ഭാഗവതനിൽ നിന്നും സ്വീകരിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിലൂടെ നേടാൻ കഴിയുന്ന സർവ്വ നേട്ടങ്ങളും ശ്രീമദ് ഭാഗവത പഠനത്തിലൂടെ പ്രാപ്തമാക്കാൻ കഴിയുന്നു. സ്വയം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാക്കുന്ന സർവ അതീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ നമ്മള് ഭാഗവതം പഠിക്കേണ്ടത് ഭാഗവതനിൽ നിന്നാണ്. അപ്പൊ ഇപ്പൊ ഞാനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗവതനല്ല. അപ്പൊ നമ്മളൊക്കെ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. ഗുരുവിൽ നിന്നും അനുവാദം വാങ്ങിക്കൊണ്ടൊരു ഇൻസ്ട്രുമെന്റ്. ശരിക്കും നമ്മള് എന്താണ് പഠിക്കുന്നത്? ചില പ്രഭുപാദരാൽ എഴുതപ്പെട്ടിട്ടുള്ള ഈ ഒരു എക്സ്പ്ലനേഷൻ, ആ ഒരു ഡീറ്റെയിലാണ് നമ്മൾ പഠിക്കുന്നത് മുഴുവൻ. നമ്മൾ നേരിട്ട് ചില പ്രഭുപാദരിൽ നിന്ന് കേൾക്കുന്നത് പോലെയാണ്
ഇപ്പോ ഈ ഒരു ക്ലാസ് ഒക്കെ കൊണ്ടുപോകുന്നത് അല്ലെ, പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നതിന് അപ്പുറത്തൊന്നും നമ്മൾ പറഞ്ഞു തരില്ല. അപ്പൊ എന്താണോ പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നത് അത് ഭാഗവതങ്ങളിൽ നിന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഭാഗവതം പഠിക്കേണ്ടത്. ചിലര് മൂലം ഭാഗവതം വായിക്കും. ശരിക്കും മൂലം ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ഒന്നും അറിയാൻ പറ്റൂല അല്ലെ. കുറെ ശ്ലോകങ്ങൾ ഇങ്ങനെ വെറുതെ വായിക്കാന്നല്ലാതെ യഥാർത്ഥത്തിൽ എന്താണ് ഭഗവാന് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ആചാര്യൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്. ശ്രീ വ്യാസദേവനും ആധ്യാത്മിക ആചാര്യനാണ് അല്ലെ. അവരുടെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആളാണ് ശ്രീ പ്രഭുപാദരും. അദ്ദേഹമാണ് നമുക്ക് ഇത്തരത്തിലുള്ള നല്ലൊരു എക്സ്പ്ലനേഷൻ നമുക്ക് തന്നിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഭാഗവതം മനസ്സിലാക്കാനും സാധിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ശ്ലോകത്തിലൂടെ കടന്നു പോയാൽ നമുക്ക് എന്ത് സാധിക്കില്ല, ഭാഗവതം ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പ്രമുഖനും അഭിവന്ദ്യനുമായ തന്റെ പുത്രന് ശ്രീ വ്യാസദേവൻ സർവ്വവേദ സാഹിത്യങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരാംശം പകർന്നു നൽകി. ശ്ലോകാണത്. തദിതം ഗ്രാഹയാമാസ സുതമാൻമവതാംബരം വേദേതിഹാസാനാം സാരം സാരം സമുദ്രിതം. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പ്രമുഖനും അഭിവന്ദ്യനുമായ തന്റെ പുത്രന് ശ്രീ വ്യാസദേവൻ സർവ്വവേദ സാഹിത്യങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരാംശം പകർന്നു നൽകി. ഇത് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ് അല്ലെ. ഈ ഒരു ജ്ഞാനം എന്ന് പറയുന്നത് വ്യാസദേവൻ കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? ശുകദേവ ബ്രഹ്മർഷിക്കാണ് അല്ലെ. അത് ഗുരുശിഷ്യ പരമ്പര, അച്ഛനും മകനും ആണെങ്കിലും ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണത് പകർന്നു കിട്ടിയിരിക്കുന്നത്. വലിയ പർപ്പോട്ടാണ്. എങ്ങനെയാണ് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് ഈ ജ്ഞാനം പകർന്നു വരുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ഈ പർപ്പോട്ട് എല്ലാവരും വായിക്കണം. കുറച്ച് പോർഷൻ ഞാൻ വായിക്കാം. ശ്രീമദ് ഭാഗവതത്തിൽ വിഭിന്ന ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചരിത്ര സത്യങ്ങളെ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവത്തെ എല്ലാ ആധ്യാത്മിക പ്രമാണികന്മാരും മഹാപുരാണമായി അംഗീകരിച്ചിരിക്കുന്നു. ഈ ചരിത്രത്തിലൂടെ സവിശേഷ സാർത്ഥകത എന്തെന്നാൽ അവയെല്ലാം തന്നെ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലായുള്ള ഭഗവത്ഗീതകളാൽ ബന്ധപ്പെട്ടവയാണ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സർവശ്രേഷ്ഠ വ്യക്തികളിലും അത്യുന്നതൻ ശ്രീ ശുകദേവ ഗോസ്വാമി ആകുന്നു. മാത്രമല്ല അദ്ദേഹം ഈ അധ്യയന വിഷയങ്ങളെ സ്വപിതാവായ വ്യാസദേവനിൽ നിന്നാണ് സ്വീകരിച്ചതും. ശ്രീ വ്യാസദേവൻ മഹാപ്രാമാണികനായിരുന്നു. ശ്രീമദ് ഭാഗവത വിഷയം അതീവ പ്രാമുഖ്യമുള്ളതാണ്. ആകയാൽ ശ്രീ വ്യാസദേവൻ ഈ സന്ദേശത്തെ പ്രാഥമികമായി തന്റെ പുത്രനെ പകർന്നു നൽകി. ഇതിനെ ക്ഷീരജത്തോട് സാമ്യപ്പെടുത്താം. വിജ്ഞാനത്തിന്റെ ക്ഷീരസാഗരമാണ് വേദസാഹിത്യം. അതിന്റെ ഉത്തമാംശം അഥവാ വെണ്ണ ക്ഷീരത്തിന്റെ അത്യധികം രുചികരമായ സത്തയാണ്. അതുപോലെയാണ് ശ്രീമദ് ഭാഗവതവും ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും സർവ്വസ്വാദിഷ്ടവും നിർവ്യാജവും പ്രമാണയുക്തവുമായ വിഭിന്ന കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നവയാകിയാൽ ശ്രീമദ് ഭാഗവതത്തെ ക്ഷീരജത്തോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. അതായത് നമ്മള് തൈര് കടഞ്ഞ് വെണ്ണ കിട്ടുമല്ലോ, ആ വെണ്ണയോടാണ് ശ്രീമദ് ഭാഗവതത്തെ സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. സർവ്വവേദങ്ങളുടെയും പരമലക്ഷ്യം തന്നെ അറിയുകയാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തു. ശ്രീമദ് ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലേഖ വിജ്ഞാന സ്വരൂപമാണ്. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവ്വവേദങ്ങളുടെയും സാരാംശമാകുന്നു. മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട സമഗ്ര കാലഘട്ടത്തിന്റെയും അഖില ചരിത്രങ്ങൾ സത്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പരമാർത്ഥത്തിൽ സർവ്വചരിത്രങ്ങളുടെയും അന്തസത്തയാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ എല്ലാ വേദങ്ങളുടെയും അന്തസത്തയാണ് ശ്രീമദ് ഭാഗവതം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ ഉപമിച്ചിരിക്കുന്നത് നമ്മൾ തൈര് കടഞ്ഞിട്ട് വെണ്ണ ലഭിക്കുമല്ലോ, അത് ആ വെണ്ണ പോലെയാണ് ശ്രീമദ് ഭാഗവതം. എല്ലാ വേദങ്ങളും പുരാണങ്ങളും ഒക്കെ കടഞ്ഞെടുത്തിരിക്കുന്ന അതിന്റെ അന്തസത്ത, അതിന്റെ എസെൻസ് മാത്രമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. നോത്തമശ്ലോകവാർത്താനാം സുഷതാം തത്തഥാമൃതം സ്യാത് സംഭ്രമോദകാലേപി സ്മരതാം തത്പദാംബുജം. ഇത് ഇപ്രകാരമായത് എന്തുകൊണ്ടെന്നാൽ ആരെയാണോ വേദമന്ത്രങ്ങളാൽ പ്രകീർത്തിക്കുന്നത് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സർവ്വ അതിശയവും അതീന്ദ്രിയവുമായ ആരൊക്കെ സ്വജീവിതം സമർപ്പിക്കുന്നുവോ, ആരൊക്കെ ഭഗവാന്റെ വിഷയങ്ങളിൽ പാതാരവിന്ദങ്ങളെ സ്മരിക്കുന്നതിൽ സദാ വ്യാപൃതരായിരിക്കുന്നുവോ അവരൊക്കെ ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ ആപത്ത് ക്ഷണിച്ചു വരുത്തുകയില്ല. ശ്രീമദ് ഭാഗവതം 1:18-4 ഈ ശ്ലോകത്തില് 18-ാം അധ്യായത്തിലെ 4-ാമത്തെ ശ്ലോകമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് പറയാണ്. എന്താണ് ഇങ്ങനെ വേദമന്ത്രങ്ങളാൽ ഭഗവാനെ ആരൊക്കെയാണ് പ്രകീർത്തിക്കുന്നത് അവര് അന്ത്യനിമിഷത്തിൽ ആപത്ത് ക്ഷണിച്ചു വരുത്തില്ല എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം?
ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അന്തകാലീച്ച മാമേവ സ്മരൻ മുക്താ കളേപരം എത്രയാതി സമദ്ഭാവം നാദിനാസ്ത്യത്ര സംശയഹാല. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇവിടെ പ്രഭുപാത്രി അവസാന നിമിഷം വരെയും ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഡിക്റ്റേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭീഷ്മ പിതാമഹനെയും കാണാൻ നമുക്ക്. സത് സംശ്രാവയാമാസ മഹാരാജം പരീക്ഷിതം പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിഃ. മൃത്യുവിനെ വരവേൽക്കാനായി ഭോജ്യപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഋഷിമാരാൽ വലയം ചെയ്യപ്പെട്ട് ഗംഗാതീരത്ത് ഉപവിഷ്ടനായ പരീക്ഷിത് മഹാരാജാവിന് വ്യാസദേവപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഊഴമായപ്പോൾ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു. ഈ ശ്ലോകത്തിൽ പറയുന്നത് മൃത്യുവിനെ വരവേൽക്കാനായി, അതായത് ഒരാഴ്ച മാത്രം ബാക്കി ഉണ്ടായിരുന്നിട്ടുള്ള ആർക്ക്? പരീക്ഷിത് മഹാരാജാവിന്. ആ സമയത്താണ് ശുകദേവ ബ്രഹ്മർഷി ആധ്യാത്മിക ആചാര്യനായി വന്ന് ഭാഗവതം എവിടെ വെച്ചാണ് ഉപദേശിച്ചു കൊടുത്തത്? ഗംഗയുടെ തീരത്തിരുന്നു കൊണ്ടാണ് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഭാഗവതം ശ്രവിച്ചത് പരീക്ഷിത് മഹാരാജാവ്? ജലപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ശ്രവിച്ചതെന്നാണ് പറയുന്നത്. ഭോജ്യപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഋഷിമാരാൽ വലയം ചെയ്യപ്പെട്ടപ്പോ ഡിറ്റർമൈൻഡ് ആയിട്ട്, അതായത് ഇത് മാത്രമാണ് എനിക്ക് ഇനി ചെയ്യാനുള്ളത്, അത്രയും ശ്രദ്ധയോടുകൂടി അതില് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ശ്രീമദ് ഭാഗവതം പരീക്ഷിത് മഹാരാജാവ് ശ്രവിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് 43-ാമത്തെ ശ്ലോകം. കൃഷ്ണേ സുധാമോ ഭഗതേ ധർമ്മജ്ഞാനാദിഭിഃ സഹ കലൗ നഷ്ടദൃശാമേഷ പുരാണാർത്ഥോധുനോദിതഃ. ഇത് പഠിക്കേണ്ട ശ്ലോകമല്ലേ? ഇത് പഠിക്കേണ്ടതാണെന്നാണ്. അല്ല, 28 മാത്രമേ ഉള്ളൂ. 28 മാത്രമേ ഉള്ളൂ. 28. ധർമ്മം, വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്ത ഉടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകി. അപ്പോ 6ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണിത്. 6ാമത്തെ ഋഷിമാരുടെ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഭഗവാൻ ഇവിടെ നിന്ന് തിരിച്ചു പോയി കഴിഞ്ഞപ്പോ ധർമ്മം, ജ്ഞാനം ഇതൊക്കെ എങ്ങനെയാണ്, എവിടെയാണ് ഇരിക്കുന്നത്? ഇവിടെ ഈ കലികാലത്തിലുള്ള ജനങ്ങൾക്ക് എങ്ങനെയാണ് ഈ ധർമ്മം, ജ്ഞാനം ഒക്കെ ലഭിക്കുന്നത്? ധർമ്മം, വിജ്ഞാനം തുടങ്ങിയവയുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്ത ഉടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഭഗവാൻ പോയപ്പോ അപ്പൊ തന്നെ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. ഇപ്പൊ നമ്മളെ പോലെയുള്ള അജ്ഞരായിട്ടുള്ള ആളുകൾക്ക് പ്രകാശമേകാൻ വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവതം അവതരിച്ചു. എപ്പോഴാണോ ഭഗവാൻ ഇവിടെ നിന്ന് സുധാമത്തിലേക്ക് തിരിച്ചു പോയത് ആ സമയത്താണ് ശ്രീമദ് ഭാഗവതം അവതരിച്ചത് എന്ന് പറയുമ്പോ ഭാഗവതത്തിന്റെ ബർത്ത്ഡേയും ഭഗവാൻ ഇവിടെ നിന്ന് തിരിച്ചു പോയതും ഒരേ സമയത്താണ്. ഭൗതിക ലോകത്തിൽ നിന്നും പ്രയാണം ചെയ്യുന്നതിന് മുമ്പ് ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ രചിക്കുവാനായി ശ്രീ വ്യാസദേവനെ നാരദൻ മുഖാന്തരം അധികാരപ്പെടുത്തി. ആകയാൽ രണ്ടും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും ഈ യുഗത്തിലെ അന്തർക്ക് വഴികാട്ടിയാകുന്നു. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഈ കലിയുഗത്തിൽ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രകാശം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വഴികാട്ടിയായി ഈ ഇരു ഗ്രന്ഥങ്ങളെയും നിശ്ചയമായും സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ അവരുടെ ജീവിത ലക്ഷ്യം പരിപൂരിതമാകൂ. ഭാഗവതത്തിന്റെ പ്രാരംഭ അധ്യയനം ഭഗവത്ഗീതയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകാരം പൂണ്ട ശ്രീമദ് ഭാഗവതം ജീവിതത്തിന്റെ പരമകോടിയാകുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ പ്രത്യക്ഷ പ്രതിനിധിയായി നാം നിശ്ചയമായും അംഗീകരിക്കണം. ശ്രീമദ് ഭാഗവതത്തെ ദർശിക്കാൻ സാധ്യമാകുന്ന ഒരാൾ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തി രൂപത്തിൽ ദർശിക്കുന്നു. അവ അഭിന്നങ്ങളാണ്. ഇപ്പൊ ഭഗവാനും ഭാഗവതവും വ്യത്യാസമില്ല, ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞത്. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര കീർത്തയതോ വിപ്രർഷേ ഭൂരി തേജസഃ അഹം ചാദ്യകമം തത്ര നിവിഷ്ടസ്തദനുഗ്രഹാൽ സോഹം പശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. യഥാതീതം യഥാമതി ഇതാണ് ഇവിടെ പറയുന്നത്. അല്ലയോ പണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ശുകദേവ ഗോസ്വാമി അവിടം ശ്രീമദ് ഭാഗവതം വിശദീകരിച്ച് വർണ്ണിച്ചപ്പോൾ അതീവ ശ്രദ്ധയോടെ ഞാൻ അത് ശ്രദ്ധിച്ചു. അധികം അദ്ദേഹത്തിന്റെ കൃപയാൽ ആ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവര്യനിൽ നിന്നും ശ്രീമദ് ഭാഗവതം
അഭ്യസിച്ചു. ആകയാൽ ഇപ്പോൾ അതേ കാര്യം ഞാൻ അദ്ദേഹത്തിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരത്തിലും ഞാൻ അതിനെ സാക്ഷാത്കരിച്ച അവണ്ണവും നിങ്ങൾക്ക് ശ്രവ്യവേദ്യമാക്കാൻ പരിശ്രമിക്കാം. ഇതാരാ പറയുന്നത്? സൂതഗോസ്വാമിയാണ് പറയുന്നത് ശൗനകാദി മഹർഷിമാരോട് അല്ലെ. പരീക്ഷിത് മഹാരാജാവ് ഭക്ഷണവും പാനീയവും അല്ലെ ജലവും ഭക്ഷണവും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് ശ്രീമദ് ഭാഗവതം വളരെ ശ്രദ്ധാപൂർവം കേട്ടത്. അപ്പൊ പറയുന്നു സുഖദേവ ഗോസ്വാമി അവിടെ ശ്രീമദ് ഭാഗവതം വിശദീകരിച്ച് വർണ്ണിച്ചപ്പോൾ അതീവ ശ്രദ്ധയോടെ ഞാൻ അത് ശ്രവിച്ചു. അതായത് സൂത ഗോസ്വാമി സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ശ്രവിച്ചു. അവിധം അദ്ദേഹത്തിന്റെ കൃപയാൽ ആ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ ഋഷിവര്യനിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചു. ശ്രീമദ് ഭാഗവതം സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന് സൂത ഗോസ്വാമി വളരെ ശ്രദ്ധാപൂർവം അഭ്യസിച്ചു. അതേ കാര്യം ഞാൻ അദ്ദേഹത്തിൽ ശ്രവിച്ച അതേ പ്രകാരത്തിലും നമ്മൾ ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ് അല്ലെ യഥാരൂപം എന്ന് പറയാറുണ്ട്. അതേപോലെയാണ് ഇവിടെ പറയുന്നത്. അതേ കാര്യം അദ്ദേഹത്തിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരത്തിലും ഞാൻ അതിനെ സാക്ഷാത്കരിച്ച അവണ്ണവും എങ്ങനെയാണോ ഞാനത് സാക്ഷാത്കരിച്ചത് അതേ പ്രകാരം നിങ്ങൾക്ക് ശ്രവ്യവേദ്യമാക്കാൻ പരിശ്രമിക്കാം. അതാണ് യഥാതീതം യഥാമതി എന്ന് പറയുന്നത്. എന്താണ് അത്? ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു പ്രയോഗം ഉണ്ടല്ലോ നമ്മൾ ഈ ശ്ലോകത്തില് യഥാതീതം മൂന്നാമത്തെ വരിയിൽ അവസാനം പറയുന്നുണ്ട്. സോഹം ശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. മതി പറഞ്ഞ എന്താണ്? ബുദ്ധിയാണ് അല്ലെ. യഥാമതി യഥാതീതം യഥാമതി. എങ്ങനെയാണോ എന്റെ ആചാര്യന്മാരിൽ നിന്ന് ഞാൻ ശ്രമിച്ചത് അത് അതേപടി നിങ്ങൾക്ക് പകർന്നു തരാം. അതാണ് ഇവിടെ പറയുന്നത്. അതേ കാര്യം അദ്ദേഹത്തിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരത്തിലും അതിനെ സാക്ഷാത്കരിച്ച അവണ്ണവും നിങ്ങൾക്ക് ശ്രവ്യവേദ്യമാക്കാൻ പരിശ്രമിക്കാം. എങ്ങനെയാ? ഇതാണ് ഗുരുശിഷ്യ പരമ്പരയിലൂടെ ശ്രവിക്കുന്നതിന്റെ പ്രത്യേകത. അതായത് നമ്മള് എങ്ങനെയാണോ ഗുരു പറഞ്ഞു തന്നിരിക്കുന്നത് അതിന് പ്രകാരമാണ് ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് യഥാതീതം യഥാമതി എന്ന വാക്ക് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നു ശുഗദേവ ബ്രഹ്മർഷിയുടെ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്നും വേണം ശ്രീമദ് ഭാഗവതം അഭ്യസനം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മള് ഇവിടെ ഏത് ഗുരുശിഷ്യ പരമ്പരയിലാണ് ശ്രീ വ്യാസദേവൻ നിന്ന് വന്നിട്ടുള്ള അതേ ഗുരുശിഷ്യ പരമ്പരയിൽ തന്നെയാണ് അല്ലെ. അങ്ങനെയുള്ള ഒരു ആചാര്യനിൽ നിന്ന് വേണം നമ്മള് ശ്രവിക്കാനായിക്കൊണ്ട്, മറ്റാരിൽ നിന്നും ആകരുത്. അതല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുവാൻ മറ്റൊരു മാർഗവുമില്ല. ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥ ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് ശ്രവിക്കണം. മഹാപണ്ഡിത ബ്രാഹ്മണ ശ്രേഷ്ഠനായ ശ്രീ ശുഗദേവ ഗോസ്വാമിയിൽ നിന്നും സ്വീകരിച്ച അതേ വിധം ഭാഗവത സന്ദേശങ്ങളെ അവതരിപ്പിക്കാൻ ശ്രീ ശുദ്ധ ഗോസ്വാമി ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ശ്രീ ശുഗദേവ ഗോസ്വാമിയുടെ നിർവ്യാജനും ഉത്തമ വിശ്വാസയോഗ്യനുമായ പ്രതിനിധിയാകുന്നു. ഒരു അൾട്രേഷനും വരുത്താതെ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നമ്മുടേതായ കുറെ കാൽപ്പനികമായിട്ടുള്ള കഥകൾ ഉണ്ടാക്കി ഒരിക്കലും അതിനെ ആൾട്ടർ ചെയ്ത് ഒരാളുടെ മുന്നിലും പ്രദർശിപ്പിച്ച് കൊടുക്കരുത്. നമുക്ക് എങ്ങനെയാണോ ആധ്യാത്മിക ആചാര്യൻ പറഞ്ഞു തന്നിരിക്കുന്നത് അതേ പ്രകാരമായിരിക്കണം നമ്മൾ ആ ലഭിച്ച ജ്ഞാനം നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്. അതാണ് യഥാതീതം യഥാമതി. അതുകൊണ്ടാണ് അതിവിടെ എടുത്തു പറയുന്നത്. ശ്രീ ശുഗദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ട പിതാവിൽ നിന്നും ശ്രവിച്ച അതേപടി ശ്രീമദ് ഭാഗവതത്തെ അവതരിപ്പിച്ചു. ആകയാൽ ശ്രീ ശുഗദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിച്ച അതേ പ്രകാരം ശ്രീ സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കുന്നു. ലാഘവ ശ്രവണം സർവവും ആകുന്നില്ല. അതീവ ശ്രദ്ധയോടെ ഉചിതമായ രീതിയിൽ നിശ്ചയമായും ഒരാൾ ഭാഗവതത്തെ സാക്ഷാത്കരിക്കണം. ഇപ്പൊ ഭാഗവതം എന്താ പറയാ, ഒരു ശ്രദ്ധയില്ലാതെ, ഒരു താല്പര്യം ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ശ്രദ്ധ എന്താ പറയാ, ഒരു ഉദാസീന മട്ടിൽ കേൾക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. അത് എന്ത് വേണം? നമ്മളെ വളരെ ശ്രദ്ധയോടുകൂടി, അതീവ ശ്രദ്ധയോടുകൂടി ഉചിതമായ രീതിയിൽ നിശ്ചയമായും ഒരാൾ ഭാഗവതത്തെ സാക്ഷാത്കരിക്കണം. ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ശ്രവണ ഇന്ദ്രിയത്താൽ സൂത ഗോസ്വാമി ഭാഗവത സത്യയെ പാനം ചെയ്തു എന്ന് നിവിഷ്ട എന്ന പദം അർത്ഥമാക്കുന്നു. ഭാഗവത സ്വീകരണത്തിന്റെ യഥാരീതി അപ്രകാരമാകുന്നു. ഇപ്പോ എങ്ങനെയാണ് ശ്രവണ ഇന്ദ്രിയത്താൽ സൂത ഗോസ്വാമി അതിനെ അബ്സോർബ് ചെയ്യാണ് ചെയ്തത് അല്ലെ. അതാണ് നിവിഷ്ട എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അബ്സോർബ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കാതുകളിലൂടെ. ശ്രവണം എന്ന പ്രക്രിയയിലൂടെ സൂത ഗോസ്വാമി സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്നും അതേപോലെ ക്യാപ്ചർ ചെയ്ത് അല്ലെ, അബ്സോർബ് ചെയ്തെടുത്തു. അതാണ് എന്നിട്ട് അതേ പ്രകാരം ആർക്ക് പകർന്നു കൊടുക്കുന്നത്? ശൗനകാദി മഹർഷിമാർക്ക് നൈമിഷാരണ്യത്തിൽ വെച്ച് പകർന്നു കൊടുക്കുന്നു. ആത്മാർത്ഥ വ്യക്തിയിൽ നിന്നും അതീവ ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾ തൽക്ഷണം ഓരോ താളിലും ശ്രീകൃഷ്ണ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. ശ്രീമദ് ഭാഗവത സാക്ഷാത്കാര രഹസ്യം ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. മനഃശുദ്ധി ഇല്ലാത്ത ആർക്കും അലൗകികമായ ശ്രദ്ധ ചെലുത്താൻ സാധ്യമല്ല. കർമ്മശുദ്ധി ഇല്ലാത്ത ആർക്കും മനഃശുദ്ധിയുള്ളവരാകുകയും സാധ്യമല്ല. ഭക്ഷണം, ശയനം, സംയോഗം എന്നിവയിൽ ശുദ്ധിയില്ലാത്ത ആർക്കും കർമ്മശുദ്ധി ഉണ്ടായിരിക്കുകയില്ല.
എന്നാൽ ഉചിതനായ വ്യക്തിയിൽ നിന്നും ഏത് വിധേനയും ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അലൗകികമായ ശ്രദ്ധയോടെ ശ്രവിക്കുന്ന ഒരാൾ ശ്രീമദ് ഭാഗവത താളുകളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യക്തി രൂപത്തിൽ സുനിശ്ചിതമായി ദർശിക്കും. ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടുകൂടി താല്പര്യത്തോടു കൂടി നമ്മൾ ശ്രവിക്കണം. ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ ശ്രവിക്കണം. ഇത് ഭാഗവതൻ, അതായത് ഭാഗവതനായിട്ടുള്ള ഒരിക്കലും നമ്മള് ഭാഗവതം പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്ന ഒരു ആചാര്യനിൽ നിന്ന് ശ്രവിക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കുന്നത് എന്താണ്? പാമ്പ് ദംശിച്ച പാല് പോലെയാണത് എന്നാണ് പറയുന്നത്. അതായത് പാലാണ്, പക്ഷെ എന്താണ് അത് പാമ്പ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? വിഷലിപ്തമായി അല്ലെ? അതുപോലെ ആണ്. കാരണം ഒരിക്കലും നമ്മള് ഒരു പ്രൊഫഷൻ ആക്കരുത് ഭാഗവത പാരായണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल. श्री कृष्णा सर्वम श्री कृष्णा हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി, ഒരു അറ്റൻഡൻസ് ഇട്ടിട്ട്